ഹലോ, എല്ലാവർക്കും നമസ്കാരം. അലോസ് ലേണിംഗ് സാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിന്റെ പാർട്ട് 3 വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടോപ്പിക് വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ്. ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിനകത്തെ മൂന്നാമത്തെ മെത്തേഡാണ് വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ് അഥവാ VAM. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ്സേ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിലെ VAM മെത്തേഡ് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ മാനേജ്മെന്റ് BBA കോഴ്സ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം VAM മെത്തേഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് മോദി മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മെത്തേഡും കൂടി ഉണ്ട്. ആക്ച്വലി സിലബസിനകത്ത് അതില്ലെങ്കിൽ കൂടി നമ്മളത് പഠിക്കണം. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എസ്സേ ചോദിച്ചിരുന്നത് മോദി മെത്തേഡായിരുന്നു. ആക്ച്വലി സിലബസിലില്ല എങ്കിൽ കൂടി നമ്മളത് പഠിച്ചിരിക്കണം. അപ്പോൾ ഇതിന് ശേഷം ഈ വീഡിയോയ്ക്ക് ശേഷം അടുത്തൊരു ദിവസം തന്നെ മോദി മെത്തേഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനു മുൻപ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള 2 മെത്തേഡ്സ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് ശ്രമിക്കണം. കാരണം അതിനകത്ത് പറഞ്ഞിട്ടുള്ള ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്സ് ഇതിനകത്ത് റിപ്പീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ബേസിക് ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ആ വീഡിയോസ് നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത 2 മെത്തേഡിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഒപ്റ്റിമൽ സൊല്യൂഷൻ കിട്ടുന്ന ഒരു മെത്തേഡാണ് VAM എന്ന് പറയുന്നത്. അതായത് 3 മെത്തേഡും നമ്മൾ സെയിം പ്രോബ്ലം വെച്ചിട്ട് തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്താൽ മനസ്സിലാവും, നോർത്ത് വെസ്റ്റ് കോർണർ റൂളിനേക്കാളും നമുക്ക് അവിടെ കിട്ടിയ ആൻസറിനേക്കാളും കുറവ് വാല്യൂ ആയിരിക്കും നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവുക. ലീസ്റ്റ് കോസ്റ്റ് മെത്തേഡ് പ്രകാരം സെയിം പ്രോബ്ലം സോൾവ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അതിനേക്കാളും കുറവ് വാല്യൂ ആയിരിക്കും VAM മെത്തേഡ് വെച്ചിട്ട് നമ്മൾ സെയിം പ്രോബ്ലം തന്നെ സോൾവ് ചെയ്ത് നമുക്ക് കിട്ടും. അപ്പൊ ഏറ്റവും ഒപ്റ്റിമം സൊല്യൂഷൻ നമുക്ക് തരുന്ന ഒരു മെത്തേഡ് കൂടിയാണ് VAM എന്ന് പറയുന്നത്. ഇൻ കേസ് VAMല് നമുക്ക് ഒപ്റ്റിമൽ സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോദി മെത്തേഡ് യൂസ് ചെയ്യുന്നത്. മോദി മെത്തേഡിൽ നമ്മൾ ആക്ച്വലി ചെയ്യുന്നത് ഒരു ക്രോസ് ചെക്കിംഗ് ആണ്. അതായത് VAM മെത്തേഡിനേക്കാളും ഒപ്റ്റിമം സൊല്യൂഷൻ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്നാണ് മോദി മെത്തേഡിനകത്ത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിലെ മെത്തേഡാണ് VAM എന്ന് പറയാനായിട്ടുള്ള കാരണം. ഓക്കെ, അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യനിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. മുന്നത്തെ വീഡിയോസിൽ എക്സ്പ്ലെയിൻ ചെയ്ത സെയിം ക്വസ്റ്റ്യൻ എടുത്തിട്ടാണ് ഇവിടെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. നോക്കാം. Find the initial feasible solution to the transportation problem given below by Vogel's approximation method. ഞാൻ ഷോർട്ട് നെയിം കൊടുക്കാനുള്ള കാരണം ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ് ഫുള്ളായിട്ട് കാണണമെന്നില്ല. ചിലപ്പോൾ VAM എന്ന് മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബ്രാക്കറ്റിനകത്ത് ഷോർട്ട് നെയിം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഏതൊരു ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിൽ ഏതൊരു ക്വസ്റ്റ്യൻ ആണെങ്കിലും നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അവിടെ തന്നിരിക്കുന്ന ഡിമാൻഡിന്റെ വാല്യൂസും സപ്ലൈയുടെ വാല്യൂസും ആഡ് ചെയ്തിട്ട് അത് ഈക്വൽ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ ഈക്വൽ അല്ലാത്ത ഒന്ന് സിറ്റുവേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? അൺബാലൻസ്ഡ് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം. അപ്പോൾ ഒരു അൺബാലൻസ്ഡ് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം വെച്ചിട്ട് നമ്മൾ പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒപ്റ്റിമം സൊല്യൂഷൻ അല്ലെങ്കിൽ ഫീസിബിൾ ആയിട്ടുള്ള സൊല്യൂഷനിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ കണ്ടീഷനാണ് സപ്ലൈയുടെ വാല്യൂസ് ആഡ് ചെയ്യുക. അതും ഡിമാൻഡിന്റെ വാല്യൂസ് ആഡ് ചെയ്തിട്ടും കിട്ടുന്ന വാല്യൂ ഈക്വൽ ആണോ എന്ന് നോക്കണം. ഓക്കെ, നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പൊ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്, ചെക്ക് വെദർ ഡിമാൻഡ് ഈക്വൽ ടു സപ്ലൈ. ഇപ്പൊ ഇവിടെ ഡിമാൻഡിന്റെ വാല്യൂസ് എന്ന് പറയുന്നത് 7, 9 and 18 ആണ്. അത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 34 ആണ് കിട്ടുന്നത്. അതുപോലെ തന്നെ സപ്ലൈയുടെ വാല്യൂസ് 5, 8, 7 and 14. അത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 34 തന്നെയാണ് കിട്ടുന്നത്. സോ ദാറ്റ് ഈസ് എ ബാലൻസ്ഡ് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയാൽ നമുക്ക് പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്ത് തുടങ്ങും. ഇങ്ങനെ അല്ലാത്ത സിറ്റുവേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് എല്ലാ മെത്തേഡും എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. അത് ചെറിയ രീതിയിൽ പറഞ്ഞു തരേണ്ട കാര്യമുള്ളൂ. ബേസിക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടാത്തത് കൊണ്ടാണ് എല്ലാ മെത്തേഡും എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം അത് പറയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ ഈ മെത്തേഡ് പ്രകാരം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ മെത്തേഡിന്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് സെല്ല് സെലക്ട് ചെയ്യുന്ന രീതിയിലാണ്. അലോക്കേറ്റ് ചെയ്യേണ്ട സെല്ല് സെലക്ട് ചെയ്യുന്ന രീതിയിലാണ് ഡിഫറൻസ് വരുന്നത്. അപ്പൊ വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ് പ്രകാരം എങ്ങനെയാണ് ഒരു സെല്ല് സെലക്ട് ചെയ്യുക? അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എക്സ്പ്ലനേഷനിലെ ഫസ്റ്റ് പോയിന്റ് ശ്രദ്ധിക്കുക. ഫൈൻഡ് പെനാലിറ്റി ഫോർ ഈച്ച് റോസ് ആൻഡ് കോളംസ്. Penalty simply means the difference between the two
lowest numbers in each row and column. അതായത് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നതിന് സെല്ല് സെലക്ട് ചെയ്യുന്നതിന്റെ രീതിയാണ് പെനാലിറ്റിയിലൂടെയാണ് നമ്മൾ സെല്ല് സെലക്ട് ചെയ്യുന്നത്. പെനാൽറ്റി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ അറിയാം 3 കോളംസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്, D1, D2 ആൻഡ് D3. അതുപോലെ തന്നെ 4 റോസ് നമുക്ക് തന്നിട്ടുണ്ട്, O1, O2, O3 ആൻഡ് O4. ഈ 4 റോസും 3 കോളംസും നമ്മൾ ഈ ഒരു പെനാൽറ്റി പർപ്പസിന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യുന്നു. ഓരോ റോസിലും ഓരോ കോളത്തിലും ഏറ്റവും ചെറിയ 2 നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പെനാൽറ്റി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, O1 എന്നുള്ള റോ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 3 വാല്യൂസ് ആണ് നമുക്ക് കാണാൻ പറ്റുക, 2, 7 ആൻഡ് 4 അല്ലെ. അപ്പൊ അതിൽ ഏറ്റവും ലീസ്റ്റ് 2 വാല്യൂസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 2 ആൻഡ് 4 ആണ് ഏറ്റവും ചെറിയ 2 നമ്പേഴ്സ്. അത് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 2. അപ്പൊ O1 എന്ന് പറഞ്ഞിട്ടുള്ള റോന്റെ പെനാലിറ്റി എന്ന് പറയുന്നത് 2 ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ റോന്റെ കണ്ടുപിടിക്കാണ്. രണ്ടാമത്തെ റോയിലെ 2 ചെറിയ വാല്യൂസ് എന്ന് പറയുന്നത് ഒന്ന് 1ഉം ഒന്ന് 3ഉം ആണ്. ഓക്കെ, അപ്പൊ ആ 2 നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് കാണാം. 2 നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 2 ആണ്. അപ്പൊ സെക്കൻഡ് റോന്റെ പെനാൽറ്റി എന്ന് പറയുന്നത് 2 ആണ്. ഇതുപോലെ തന്നെ മൂന്നാമത്തെ റോന്റെ കാണുന്നത്, മൂന്നാമത്തെ റോയിലെ ചെറിയ 2 വാല്യൂസ് എന്ന് പറയുന്നത് 5 ആൻഡ് 4 ആൻഡ് ദ ഡിഫറൻസ് ഈസ് 1. In fourth row the 2 least numbers are 1 and 2 and the difference is 1. ഓക്കെ, അപ്പൊ റോസിന്റെ എല്ലാതും നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ കോളത്തിന്റെ കണ്ടുപിടിക്കാനായിട്ട് പോകണം. ഫസ്റ്റ് കോളം എടുത്തു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും ചെറിയ 2 വാല്യൂസ് എന്ന് പറയുന്നത് 1 and 2 ആണ്. The difference between 1 and 2 is 1. And in second column the 2 least numbers are 3 and 4 and the difference is 1. Again in column 3 the 2 least numbers are 1 and 2 and the difference is 1. അപ്പൊ ഇങ്ങനെ കണ്ടുപിടിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പെനാലിറ്റി എന്ന് പറയുന്നത്. അതിനുശേഷം എന്താണ് പറയുന്നത്, സെലക്ട് ദ കോളം ഓർ റോ ദാറ്റ് ഹാവ് ഹയസ്റ്റ് പെനാലിറ്റി ഫോർ ദ പർപ്പസ് ഓഫ് അലോക്കേഷൻ. പെനാലിറ്റി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും ഹയസ്റ്റ് പെനാലിറ്റി വന്നിരിക്കുന്ന റോ അല്ലെങ്കിൽ കോളം നമ്മൾ സെലക്ട് ചെയ്യണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് നമ്പർ ഏതാണ്? 2 ആണ് ഏറ്റവും ഹയസ്റ്റ് നമ്പർ. അത് 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 2 പ്രാവശ്യം 2 റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടും അത് ഹയസ്റ്റ് പെനാൽറ്റി ആയതുകൊണ്ടും നമ്മൾ O1, O2 എന്നുള്ള 2 റോസിനെയും നമ്മൾ റഫ് കാൽക്കുലേഷന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ റോ നമ്മൾ എടുക്കുകയാണ്. ആദ്യത്തെ റോ ഏതാണ് വരുന്നത്? O1 ആണ് വരുന്നത്. O1നകത്തെ ഏറ്റവും ചെറിയ നമ്പർ ഏതാണോ അവിടെയാണ് നമ്മൾ ആദ്യത്തെ റഫ് കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ O1 എന്നുള്ള റോയില് 3 വാല്യൂസ് ആണ് നമുക്കുള്ളത്. ഏതൊക്കെയാണ്? 2, 7 ആൻഡ് 4. അതിനകത്ത് ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? 2 ആണ്. അപ്പൊ 2വിലാണ് അലോക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയാണ് അലോക്കേറ്റ് ചെയ്യാന്ന് നോക്കണം. സാധാരണ രീതിയിൽ എങ്ങനെയാണോ നമ്മൾ അലോക്കേഷൻ ചെയ്യുന്നത് അതുപോലെ തന്നെ. അപ്പൊ 2വിന്റെ നേരെ വരുന്ന സപ്ലൈയുടെ വാല്യൂ നോക്കണം. അതുപോലെ 2വിന്റെ നേരെ താഴെ വരുന്ന ഡിമാൻഡിന്റെ വാല്യൂ നോക്കണം. അപ്പൊ ഡിമാൻഡിന്റെ വാല്യൂ എന്ന് പറയുന്നത് 7 ആണ്. സപ്ലൈയുടെ വാല്യൂ എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ എമംഗ് 7 and 5 which is the lowest value? 5 ആണ് ലോവസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 2വിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത് ഏതായിരിക്കും? 5 ആയിരിക്കും. അപ്പൊ അത് റഫിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു. രണ്ടാമത്തെ റോ, അതായത് 2 പ്രാവശ്യം 2 റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ റോയും നമ്മളിവിടെ കൺസിഡർ ചെയ്യാണ്. രണ്ടാമത്തെ റോ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ വാല്യൂ ഏതാണ് വരുന്നത്? 3, 3 and 1 ആണ് നമുക്ക് അവിടെയുള്ള ഫിഗേഴ്സ്. 1 ആണ് ഏറ്റവും ലോവസ്റ്റ് വാല്യൂ. അപ്പൊ 1ലാണ് ഇവിടെ അലോക്കേഷൻ വരിക. 1ലാണെങ്കിൽ ഏതൊക്കെ വാല്യൂസ് കൺസിഡർ ചെയ്യണം? 8 കൺസിഡർ ചെയ്യണം. അതുപോലെ 1ന്റെ താഴെയുള്ള സബ് ഡിമാൻഡിന്റെ വാല്യൂ 18ഉം കൺസിഡർ ചെയ്യണം. എമംഗ് ദാറ്റ് 8 is the lowest. So 1 ആണെന്നുണ്ടെങ്കിൽ 8 ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്? റഫ് ആയിട്ടുള്ള അലോക്കേഷൻ വരുന്നത്. അപ്പൊ 2 അലോക്കേഷൻസ് നമ്മൾ കണ്ടുപിടിച്ചു. ഈ 2 അലോക്കേഷൻസിലും ഏറ്റവും ചെറുത് ഏതാണോ അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലെ അലോക്കേഷൻ വാല്യൂ ആയിട്ട് എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് റോനെ നമ്മൾ സെലക്ട് ചെയ്യാണ്. ഫസ്റ്റ് റോയിൽ അലോക്കേറ്റ് ചെയ്യുമ്പോൾ 5 ആണ് നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്നത്. സോ 2 എന്ന കോളത്തിൽ നമ്മൾ 5 അലോക്കേറ്റ് ചെയ്തു. ദെൻ എന്ത് ചെയ്യണം? റോ ബേസിസിലാണ് അവിടെ അലോക്കേഷൻ വരുന്നത്. അതുകൊണ്ട് O1 എന്ന റോനെ നമ്മൾ എന്ത് ചെയ്യണം? കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ ആ റോനെ നമ്മൾ എലിമിനേറ്റ് ചെയ്യാണ്. 5നും നമ്മൾ എലിമിനേറ്റ് ചെയ്യും. സപ്ലൈയുടെ വാല്യൂ ആയിട്ടുള്ള 5നെ എലിമിനേറ്റ് ചെയ്യും. ഇനി എന്ത് ചെയ്യണം?
ആ 5 അതിൻ്റെ നേരെ താഴെ, അതായത് എവിടെയാണോ നമ്മൾ അലോക്കേഷൻ നടത്തി അതിൻ്റെ നേരെ താഴെ വരുന്ന ഡിമാൻഡിൻ്റെ വാല്യൂ എത്രയാണ്? ഡിമാൻഡിൻ്റെ വാല്യൂ 7 ആണ്. ആ 7ൽ നിന്ന് നമ്മളത് മൈനസ് ചെയ്യണം. അപ്പോൾ 7ൽ നിന്ന് അത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫിഗർ എത്രയാണ്? 2 ആണ്. നെക്സ്റ്റ് സ്റ്റെപ്പിൽ വരുമ്പോൾ 7ന് പകരം D1ന്റെ ഡിമാൻഡിൻ്റെ വാല്യൂ എന്തായിരിക്കും? 2 ആയിരിക്കും. ഓക്കെ, ഇതുപോലെ ഓരോ സ്റ്റെപ്പിലേക്കും നമ്മൾ എന്ത് ചെയ്യണം? പെനാൽറ്റി കണ്ടുപിടിക്കണം. ഇതുപോലെ ഹയസ്റ്റ് പെനാൽറ്റി ഉള്ള റോ അല്ലെങ്കിൽ കോളം കണ്ടുപിടിക്കണം. അവിടെ ലോവസ്റ്റ് സെല്ലിൽ അലോക്കേഷൻ നടത്തണം, ക്യാൻസൽ ചെയ്യണം, സബ്സ്ട്രാക്ട് ചെയ്യണം, പുതിയ ടേബിളായിട്ട് എടുത്തു വരയ്ക്കണം. അപ്പം നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാം. സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ O1 എന്ന് പറഞ്ഞ വാല്യൂ ക്യാൻസൽ ചെയ്തു, D1ന്റെ വാല്യൂ ഡിമാൻഡിന്റെ വാല്യൂ 2 ആയിട്ട് മാറ്റി എഴുതി. ഓക്കെ, ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം? പെനാലിറ്റി കണ്ടുപിടിക്കണം. അതാണ് ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നത്. ഓരോ സ്റ്റെപ്പിലും നമ്മൾ പുതിയ പെനാലിറ്റി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ O2 എന്നുള്ള റോന്റെ പെനാൽറ്റി കണ്ടുപിടിക്കുകയാണ്. അവിടെ ചെറിയ രണ്ട് വാല്യൂസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 1ഉം 3ഉം ആണ്. അപ്പോൾ 1ഉം 3ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 2. നെക്സ്റ്റ് O3 എന്ന് പറഞ്ഞിട്ടുള്ള കോളത്തിനകത്ത് റോക്കകത്ത് ചെറിയ രണ്ട് വാല്യൂസ് എന്ന് പറയുന്നത് 5 and 4 ആണ്. അവിടെ ഡിഫറൻസ് വരുന്നത് 1 ആണ്. ദെൻ O4 രണ്ട് വാല്യൂസ് വരുന്നത് 1 and 2 ആണ്. ഡിഫറൻസ് 1 ആണ്. ഇപ്പോൾ റോ ബേസിസിലുള്ള പെനാൽറ്റി നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി കോളം ബേസിസിലുള്ള പെനാൽറ്റി നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോൾ D1ൽ രണ്ട് ചെറിയ വാല്യൂസ് എന്ന് പറയുന്നത് 3 and 1 ആണ്. ദ ഡിഫറൻസ് ഇസ് 2. D2ൽ രണ്ട് വാല്യൂസ് വരുന്നത് 3 and 4 ആണ്. ഡിഫറൻസ് ഇസ് 1. D3ൽ 1 and 2 ആണ് വാല്യൂസ് വരുന്നത്. ആൻഡ് ദ ഡിഫറൻസ് ഇസ് 1. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 2 ആണ് ഹയസ്റ്റ് വാല്യൂ വരുന്നത്. ഇവിടെയും 2 രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നേരത്തെ സ്റ്റെപ്പിൽ ചെയ്ത പോലെ തന്നെ രണ്ട് സ്ഥലത്തു നിന്നും, അതായത് ഒന്ന് കോളം ഒന്ന് റോ ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ O2 എന്നുള്ള റോയ്ക്കകത്ത് അലോക്കേഷൻ റഫായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. D1 എന്ന കോളത്തിനകത്ത് വരാവുന്ന അലോക്കേഷൻ നമ്മൾ റഫായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അതിനകത്ത് ഏറ്റവും ചെറിയ അലോക്കേഷൻ ഏത് സെല്ലിനാണ് വരുന്നത് ആ സെല്ലായിരിക്കും നമ്മൾ സ്റ്റെപ്പ് 2ൽ അലോക്കേഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ O2 എന്നുള്ള റോയ്ക്കകത്ത് അലോക്കേഷൻ നോക്കാം. അപ്പോൾ O2 എന്നുള്ള റോയ്ക്കകത്ത് ഏറ്റവും ചെറിയ സെല്ല് ഏതാണ്? 1 ആണ്. അപ്പോൾ ഇവിടെ അലോക്കേഷൻ വരികയാണെങ്കിൽ തന്നെ എവിടെയേ വരുള്ളൂ? 1ലാണ് വരുള്ളൂ. അപ്പോൾ 1ന് നേരെ വരുന്ന സപ്ലൈയുടെ വാല്യൂ നമ്മളിവിടെ കൺസിഡർ ചെയ്യണം. 1ന്റെ ഡിമാൻഡിന്റെ വാല്യൂ ആയിട്ടുള്ള 18ഉം കൺസിഡർ ചെയ്യണം. അലോക്കേഷനിൽ ഏറ്റവും ചെറിയ വാല്യൂ ആണ് എടുക്കുക. സോ 1ലാണ് അലോക്കേഷൻ വരണേ എന്നുണ്ടെങ്കിൽ അവിടെ 8 ആയിരിക്കും അലോക്കേറ്റ് ചെയ്യേണ്ടി വരിക. ഓക്കെ, ഇതുപോലെ തന്നെ അടുത്ത പെനാൽറ്റി ഹയസ്റ്റ് വന്നിരിക്കുന്നത് D1 എന്നുള്ള കോളത്തിന് നേരെയാണ്. അപ്പോൾ ഇവിടെ D1ലെ ഏറ്റവും ചെറിയ വാല്യൂ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ 1ന്റെ അവിടെ ആയിരിക്കും ഇവിടെ അലോക്കേറ്റ് ചെയ്യുക. അപ്പോൾ 1ന്റെ നേരെ വരുന്ന സപ്ലൈയുടെ വാല്യൂ നോക്കി 14 ആണ്. 1ന്റെ താഴെ വരുന്ന ഡിമാൻഡിന്റെ വാല്യൂ നോക്കി അത് 2 ആണ്. 14 and 2 കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് ചെറിയ വാല്യൂ ഏതാണ്? 2 ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അലോക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ 2 എന്ന വാല്യൂ ആയിരിക്കും നമ്മൾ അലോക്കേറ്റ് ചെയ്യുക. സോ ഇനിയത്തെ സ്റ്റെപ്പ് എന്താണ്? ഈ രണ്ട് റഫായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത ലൊക്കേഷൻസിൽ ഏറ്റവും ചെറിയ ലൊക്കേഷൻ ഏതാണെന്ന് നോക്കാം. എവിടെയാണ്? 2 ആണ് വന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? നമ്മൾ D1 എന്ന കോളത്തിനകത്ത് 1 എന്നുള്ള സെല്ലിനകത്ത് ആയിരിക്കും എന്ത് ചെയ്യേണ്ടി വരിക? അലോക്കേറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ D1 എന്ന കോളമാണ് അലോക്കേഷന് വേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അവിടെ നമ്മൾ അലോക്കേറ്റ് ചെയ്യേണ്ട വാല്യൂ 2 ആണെന്നും നമുക്ക് മനസ്സിലായി. അത് നമ്മൾ അലോക്കേറ്റ് ചെയ്തു. അപ്പൊ 2 കോളം ബേസിസിലായതുകൊണ്ട് എൻറ്റയർ കോളം D1 നമ്മൾ ക്യാൻസൽ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആ കോളത്തിന് നമ്മൾ ക്യാൻസൽ ചെയ്തു. 2 എന്നുള്ള ഡിമാൻഡിന്റെ വാല്യൂനും ക്യാൻസൽ ചെയ്തു. ഇനി എന്ത് ചെയ്യണം? 2ന്റെ നേരെ, അതായത് 2O4 എന്നുള്ള വാല്യൂക്കാണ് നമ്മൾ കൺസിഡർ ചെയ്തത് അല്ലെ? O4 എന്നുള്ള റോലാണ് കൺസിഡർ ചെയ്തത്. അപ്പൊ അതിന്റെ നേരെ വരുന്ന സപ്ലൈയുടെ വാല്യൂ 14 ആണ്. ആ 14ൽ നിന്ന് 2 മൈനസ് ചെയ്തു. ബാലൻസിങ് ഫിഗർ എത്ര എഴുതണം? 12 എന്ന് എഴുതണം. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എടുത്ത് വരയ്ക്കുമ്പോൾ D1 എന്നുള്ള കോളം ഉണ്ടാവൂല. അതുപോലെ തന്നെ O4 എന്നുള്ള റോന്റെ സപ്ലൈയുടെ വാല്യൂ എന്തായിട്ട് മാറും? 12 ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. സ്റ്റെപ്പ് 3 നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്? D1 എന്നുള്ള കോളം നമ്മൾ ക്യാൻസൽ ചെയ്തു. O4ന്റെ വാല്യൂ എന്താക്കി എഴുതി? സപ്ലൈയുടെ വാല്യൂ 12 ആക്കി മാറ്റി. സെയിം സ്റ്റെപ്പ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ഇവിടെ നമ്മൾ പുതുതായിട്ട് പെനാൽറ്റി കാണാം. കാരണം ഓരോ ക്യാൻസലേഷൻ കഴിയുമ്പോഴും വാല്യൂസ് ചേഞ്ച് ചെയ്യാണ്. സെല്ലിനകത്ത് ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് പെനാൽറ്റിയിലും ഡിഫറൻസ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പിനകത്തും എന്ത് ചെയ്യുന്നത്?
ഡിഫറെൻറ്റ് പെനാൽറ്റീസ് കാണുന്നത്. ആദ്യം കണ്ട പെനാൽറ്റി വെച്ചിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇവിടെയും ഫസ്റ്റ് റോന്റെ O2 എന്നുള്ള റോന്റെ ഡിഫറൻസ് കാണാൻ അവിടെ 3 - 1 2, 4 - 7 രണ്ടാമത്തേൽ 4 - 7 3, then 6 - 2 4. അപ്പം ഇത്രയാണ് റോസിന്റെ പെനാൽറ്റീസ് വരുന്നത്. ഇനി കോളം ബേസിസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും ചെറിയ നമ്പേഴ്സ് എന്ന് പറയുന്നത് 3 and 4 ആണ്. അതിന്റെ ഡിഫറൻസ് 1 ആണ്. ദെൻ അഗെയിൻ D3യിൽ 1 and 2 ആണ് സ്മോളസ്റ്റ് വാല്യൂസ്. അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇവിടെ ഒരു മനസ്സിലാക്കും ഏറ്റവും 4 എന്ന് പറയുന്നതാണ് എന്ത് ഹയസ്റ്റ് പെനാൽറ്റി വന്നിരിക്കുന്നത്. ഇവിടെ റിപ്പീറ്റേഷൻ വരാത്തത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ 4 എന്നുള്ള സെല്ലിലാണ് 4 ആണ് ഏറ്റവും ഹയസ്റ്റ് പെനാൽറ്റി വരുന്നത്. അപ്പൊ അത് വരുന്ന റോ ബേസിസിലാണല്ലോ 4 വന്നിരിക്കുന്നത്. അപ്പൊ അത് വരുന്ന റോ ആണ് നമ്മൾ എന്തിനു വേണ്ടി എടുക്കേണ്ടത്? അലോക്കേഷന് വേണ്ടി എടുക്കേണ്ടത്. അലോക്കേഷന് വേണ്ടി റോ എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിനകത്ത് ഏറ്റവും ചെറിയ സെല്ല് ഏതാന്ന് നോക്കണം. ചെറിയ സെല്ല് ഏതാണ്? 2 ആണ്. 2 വാല്യൂസ് ഉള്ളൂ. 6 and 2 ആണ് വാല്യൂസ്. അതിനകത്ത് 2 ആണ് ഏറ്റവും ചെറിയ വാല്യൂ. അപ്പൊ അവിടെ ആയിരിക്കും അലോക്കേഷൻ നടക്കുക. അപ്പൊ അലോക്കേഷൻ നടക്കുകയാണെങ്കിൽ 2ന്റെ നേരെ വരുന്ന വാല്യൂസ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഏതൊക്കെയാണ്? 12ഉം 18. 12 and 18നകത്ത് ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറയുന്നത് 12 ആണ്. അപ്പൊ നമ്മൾ 2 എന്ന കോളത്തിനകത്ത് സെല്ലിനകത്ത് 12 എന്ന വാല്യൂവിനെ നമ്മൾ അലോക്കേറ്റ് ചെയ്തു. ഓക്കെ, ഇനി 12 എടുക്കുന്നത് എന്താ? റോ ബേസിസിലാണ്. O4 എന്നുള്ള റോന്റെ സപ്ലൈയുടെ വാല്യൂ ആണ് 12. അതുകൊണ്ട് O4 എന്നുള്ള റോനെ നമ്മൾ കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്യണം. ഓക്കെ, അങ്ങനെ ക്യാൻസൽ ചെയ്തു. 12നെ ക്യാൻസൽ ചെയ്തു. നെക്സ്റ്റ് എന്ത് ചെയ്യണം? 12 18ൽ നിന്ന് നമ്മൾ സബ്സ്ട്രാക്ട് ചെയ്യണം in order to find the value of demand, new value of the demand. ഓക്കെ, അപ്പൊ 18നെ ക്യാൻസൽ ചെയ്തു. ഇനി 18ന്റെ സ്ഥാനത്ത് എന്തായി കിടക്കുന്നുണ്ടാവും? 18 - 12 6. ഓക്കെ, അപ്പൊ പുതിയ ഡിമാൻഡിന്റെ വാല്യൂ D3 എന്നുള്ള സെല്ലിന്റെ ഡിമാൻഡിന്റെ വാല്യൂ എന്തായിട്ടുണ്ടാവും? 6 ആയിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് എടുത്തു വരയ്ക്കുമ്പോൾ O4 എന്നുള്ള റോ ഉണ്ടാവില്ല. ഒപ്പം D3 എന്നുള്ള കോളത്തിന്റെ ഡിമാൻഡിന്റെ വാല്യൂ 6 ആയിട്ട് മാറിയിട്ടുണ്ടാവും. ക്ലിയർ ആണല്ലോ? അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. കണ്ടോ, അത് ക്യാൻസൽ ചെയ്ത് ചേഞ്ചസ് ഒക്കെ വരുത്തി നമ്മൾ പുതിയ കോളം എടുത്തു വരച്ചു. ഇവിടെയും നമ്മൾ വീണ്ടും പെനാലിറ്റി കാണാൻ. അപ്പൊ ഇവിടെ 2 റോസും 2 കോളംസ് ആയിട്ട് ചുരുങ്ങി. അപ്പൊ 3 and 1 തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 2 ആണ്. 4 and 7 തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 3 ആണ്. ദെൻ കോളം ബേസിസിൽ നോക്കുമ്പോൾ 3 and 4 ഡിഫറൻസസ് 1, 1 and 7 ഡിഫറൻസസ് 6. അപ്പൊ ഏറ്റവും ഹയസ്റ്റ് പെനാൽറ്റി എന്ന് പറയുന്നത് 6 ആണ്. അതുകൊണ്ട് 6 വരുന്നത് കോളം ബേസിസിലാണ്. 6നെ നമ്മൾ ആ കോളത്തിന് നമ്മൾ അലോക്കേഷന് വേണ്ടി എടുക്കണം. ഇനി ഈ അലോക്കേഷൻ എവിടെയായിരിക്കും നമ്മൾ നടത്തുന്നുണ്ടാവുക? 6 എന്നുള്ള പെനാലിറ്റി വന്നിട്ടുള്ള കോളത്തിലെ ഏറ്റവും ചെറിയ സെല്ലിൽ. ഏറ്റവും ചെറിയ സെൽ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ 1ന്റെ നേരെ വരുന്ന ഫിഗേഴ്സിനെ നമ്മൾ കൺസിഡർ ചെയ്യാണ് 8 and 6. അതിനകത്ത് ഏറ്റവും ചെറിയ വാല്യൂ എന്ന് പറയുന്നത് 6 ആണ്. സോ വി ഹാവ് ടു അലോക്കേറ്റ് വാല്യൂ 6 in cell 1. ഓക്കെ, 6നെ നമ്മൾ അലോക്കേറ്റ് ചെയ്തു. കോളം ബേസിസിലായ കാരണം D3 എന്നുള്ള കംപ്ലീറ്റ് കോളത്തിനെ നമ്മൾ എന്ത് ചെയ്യാണ്? എലിമിനേറ്റ് ചെയ്യാണ്. അപ്പോൾ എലിമിനേറ്റ് ചെയ്തു. 6നെ നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇനി ആ 6 നമ്മൾ എന്ത് ചെയ്യണം? സപ്ലൈയുടെ വാല്യൂ 8 എന്നുള്ള സപ്ലൈയുടെ വാല്യൂവിൽ നിന്ന് നമ്മൾ ക്യാൻസൽ ചെയ്ത് 8 - 6 ഇറ്റ് ബിക്കം 2. അപ്പൊ നെക്സ്റ്റ് കോളം എടുത്ത് വരയ്ക്കുമ്പോൾ നെക്സ്റ്റ് ബോക്സ് എടുത്ത് വരയ്ക്കുമ്പോൾ D3 എന്നുള്ള കോളം ഉണ്ടാവില്ല. അപ്പം O2 എന്നുള്ള റോന്റെ സപ്ലൈയുടെ വാല്യൂ എന്തായിട്ട് മാറി? 2 ആയിട്ട് മാറും. ഓക്കെ, കണ്ടോ? അപ്പൊ ഇത്രയാണ് ചേഞ്ചസ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ആകെ നമുക്ക് 2 സെല്ലേ ഉള്ളൂ. അതും കോളം ബേസിസിലാണ് കിടക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ പെനാൽറ്റി നോക്കേണ്ട കാര്യമില്ല. ആ ഒരു റോനെയാണ് നമ്മൾ എടുക്കണം. കാരണം റോനെയല്ല, കോളത്തിനെയാണ് എടുക്കണം. കാരണം ഇവിടെ കോളം ആണല്ലോ ബാക്കിയുള്ളത്. കോളം ആയതുകൊണ്ട് നമ്മൾ ആ കോളത്തിനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ആ കോളത്തിനകത്ത് ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? 3 ആണ്. 3ക്കകത്തായിരിക്കും എന്ത് വരാ? അലോക്കേഷൻ വരിക. ഓക്കെ, ഇവിടെ ഡിഫറൻസ് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ 2 സെല്ലുള്ളത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് പെനാൽറ്റി ആയിട്ട് എഴുതാമെന്ന് മാത്രം. അപ്പോൾ ആ കോളമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. 3 ആണ് ഏറ്റവും സ്മോളസ്റ്റ് വാല്യൂ. 3ക്കകത്ത് നമ്മൾ അലോക്കേഷൻ നടത്താണ്. കാരണം 2 ആണ് അലോക്കേറ്റ് ചെയ്യുന്ന ഫിഗർ. കാരണം 2 ആണ് ഏറ്റവും ചെറിയ ഫിഗർ എന്ന് പറയുന്നത്. 2 and 9 ആണ് നമുക്ക് വരുന്ന നമ്പേഴ്സ്. അതിനകത്ത് ചെറിയ വാല്യൂ എന്ന് പറയുന്നത് 2 ആണ്. 2 നമ്മൾ അലോക്കേറ്റ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം? റോ ബേസിസിലാണ് നമ്മൾ അലോക്കേഷൻ വന്നിരിക്കുന്നത്. 2 എന്ന് പറഞ്ഞ വാല്യൂ റോന്റെ വാല്യൂ ആണ്, സപ്ലൈയുടെ വാല്യൂ ആണ്. അതുകൊണ്ട് ആ റോനെ നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പം 9ൽ നിന്ന് നമ്മൾ 2 മൈനസ് ചെയ്യും. ബാലൻസ് ഫിഗർ 7 ആയിട്ട് വരും. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എടുത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് O2 എന്നുള്ള കോളം റോ ഉണ്ടാവില്ല. ഒപ്പം
D2 എന്നുള്ള കോളത്തിന്റെ ഡിമാൻഡിന്റെ വാല്യൂ എന്തായിട്ട് മാറിയിട്ടുണ്ടാവും? 7 ആയിട്ട് മാറിയിട്ടുണ്ടാവും. നോക്കാം കേട്ടോ. ഒരു സിംഗിൾ സെല്ലും ഒപ്പം അതിന്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈയുടെ വാല്യൂ ഈക്വൽ ആയിട്ട് വരുന്ന സിറ്റുവേഷൻ ആണ് എന്ത് നിങ്ങൾ ചെയ്തത് കറക്റ്റ് ആണ് എന്നുള്ളത്, ഇതുവരെയും ചെയ്തത് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഹിന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഏതൊരു ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിന്റെയും ലാസ്റ്റ് സ്റ്റെപ്പിനകത്ത് വരിക. ഒറ്റ സെല്ലും അതിന്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ വാല്യൂസും ഈക്വൽ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഈക്വൽ അല്ലാത്ത സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോബ്ലം നിങ്ങൾ ചെയ്തത് എവിടെയെങ്കിലും ഒരു കാൽക്കുലേഷൻ മിസ്റ്റേക്കോ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ ഡിമാൻഡ് ആൻഡ് സപ്ലൈയുടെ വാല്യൂസ് ഈക്വൽ ആണോ എന്ന് നോക്കിയിട്ടുണ്ടാവില്ല. ഈ ഏതെങ്കിലും ഒരു മിസ്റ്റേക്ക് ആയിരിക്കും പ്രോബ്ലത്തിനകത്ത് വന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഒരു സെല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പെനാൽറ്റി ഒന്നും കാണേണ്ട കാര്യമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ഒന്നില്ലെങ്കിൽ ഡിമാൻഡിന്റെ വാല്യൂ അല്ലെങ്കിൽ സപ്ലൈയുടെ വാല്യൂ നമുക്ക് ഇവിടെ അലോക്കേറ്റ് ചെയ്യാം. എന്നിട്ട് മറ്റേത് ക്യാൻസൽ ചെയ്ത് 0 ആക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ 7 അലോക്കേറ്റ് ചെയ്യണം, കാരണം രണ്ട് സ്ഥലത്തും 7 ആണ്. 7 നമ്മൾ റോ ബേസിസിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഡിമാൻഡിന്റെ വാല്യൂ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഏതെങ്കിലും എടുക്കാം. നമ്മളത് ക്യാൻസൽ ചെയ്തു. ഇവിടെ 7 - 7 0 ആയിട്ട്. ഇതോടുകൂടി നമ്മുടെ സ്റ്റെപ്സ് അവസാനിക്കുകയാണ്. എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു, കാൽക്കുലേഷന്റെ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? നമ്മൾ ഇതുവരെയും കണ്ടുപിടിച്ച എല്ലാ അലോക്കേഷൻസും നമ്മൾ എടുത്ത് എഴുതണം. അതായത് ഏറ്റവും ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് തന്നെ ആ ക്വസ്റ്റ്യനകത്തെ ടേബിൾ അതുപോലെ ഇനി എടുത്ത് എഴുതുക. ഓരോ സ്റ്റെപ്പും കഴിയുമ്പോൾ നമുക്ക് കിട്ടിയ അലോക്കേഷൻസ് നമ്മൾ ഇവിടെ എടുത്ത് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അതായത് ആദ്യത്തെ അലോക്കേഷൻ ഏത് സെല്ലിലാണോ കിട്ടിയത്, എത്രയാണോ അലോക്കേഷൻ കിട്ടിയത് അതങ്ങനെ എഴുതുക. രണ്ടാമത് കിട്ടിയ അലോക്കേഷൻ, അങ്ങനെ 6 സ്റ്റെപ്പിൽ കൂടെയാണ് നമുക്ക് 6 അലോക്കേഷൻസ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എത്ര അലോക്കേഷൻസ് നമുക്ക് കിട്ടും എന്നറിയാനുള്ള ഇക്വേഷൻ ഞാൻ മുൻപ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. m + n - 1. m എന്ന് പറയുന്നത് നമ്പർ ഓഫ് റോസ് ആണ്, n എന്ന് പറയുന്നത് നമ്പർ ഓഫ് കോളംസ് ആണ്. അത് രണ്ടും കൂടി ആഡ് ചെയ്ത് അതിൽ നിന്ന് 1 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണോ നമുക്ക് കിട്ടുന്ന ആൻസർ, അതിനർത്ഥം അത്രയും അലോക്കേഷൻസ് നമുക്ക് ഈ പ്രോബ്ലത്തിൽ നിന്ന് കിട്ടണം എന്നാണ്. അപ്പൊ ആസ് പെർ ദിസ് പ്രോബ്ലം വി ഹാവ് 4 rows and 3 columns and the total of this is 7. 7 - 1 is 6. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം 6 അലോക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ആണ് സംഭവം. ഓക്കെ, ഈ രണ്ട് കണ്ടീഷൻസ് ആണ് എന്തായിട്ടുള്ളത് നമുക്ക് ബേസിക് ഒരു ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിനകത്ത് ചെക്ക് ചെയ്യേണ്ടത്. ഒന്ന്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഈക്വൽ ആണോ നോക്കണം. രണ്ടാമത്, നമ്പർ ഓഫ് അലോക്കേഷൻസ് ഈ ഇക്വേഷനോട് ഈക്വൽ ആണോ എന്ന് നോക്കണം. ഈ രണ്ട് സിറ്റുവേഷൻസും അല്ലെങ്കിൽ ഈ കണ്ടീഷൻസും നമ്മൾ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ ചെയ്തിരിക്കണം നിർബന്ധമായിട്ട്. ഇങ്ങനെ ഒരു ടേബിൾ വരച്ച് വീണ്ടും ഈ അലോക്കേഷൻസ് എല്ലാം ഒരു സിംഗിൾ ടേബിളിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും കൂടി കണ്ടുപിടിക്കണം. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും കൂടി കണ്ടുപിടിച്ചാൽ മാത്രമാണ് പ്രോബ്ലം കംപ്ലീറ്റ് ആയെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് സെല്ലിലാണോ അലോക്കേഷൻ ചെയ്തിരിക്കുന്നത് ആ വാല്യൂ എത്രയാണോ നമ്മൾ അലോക്കേറ്റ് ചെയ്ത വാല്യൂ അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. എല്ലാ സ്റ്റെപ്പിലും അലോക്കേഷൻസും സെല്ലിലെ വാല്യൂ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ആണ് എന്ത്, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് 6 അലോക്കേഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ 6 മൾട്ടിപ്ലിക്കേഷൻസ് വരും. ആദ്യത്തേതെന്ന് പറയുന്നത് 5 × 2 പ്ലസ് രണ്ടാമത്തേത് 3 × 2 പ്ലസ് 6 × 1 7 × 4 1 × 2 12 × 24. ഇങ്ങനെ എല്ലാ സെൽസിന്റെയും വാല്യൂസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് അതിന്റെ ടോട്ടൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 76 ആണ്. ആൻഡ് 76 is the value of this problem or the total transportation cost as per VIM method. ഓക്കെ, അപ്പൊ ഇത്രയാണ് VIM മെത്തേഡിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു പ്രോബ്ലം തന്നിട്ടും VIM ചെയ്യാൻ പറഞ്ഞാലും ഈ സ്റ്റെപ്സ് സെയിം സ്റ്റെപ്സ് തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ പക്കയായിട്ട് എല്ലാവരും പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്സിനകത്തുള്ള പ്രോബ്ലംസ് ഒക്കെ ഒന്ന് VIM മെത്തേഡിലും കൂടി ഒന്ന് സോൾവ് ചെയ്ത് നോക്കാം. കാരണം ഷുവർ ക്വസ്റ്റ്യൻ ആണ് VIM എന്ന് പറയുന്നത് എസ്സേക്ക്. കാരണം ഇൻ കേസ് നമ്മൾ മോദി മെത്തേഡ് ആണ് ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിലും VIM വെച്ച് പ്രോബ്ലം സോൾവ് ചെയ്യാതെ നമുക്ക് മോദി മെത്തേഡിലേക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. മോദി മെത്തേഡ് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് തന്നിരിക്കുന്ന പ്രോബ്ലം VIM-ൽ സോൾവ് ചെയ്ത് ഇതുപോലെ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം കണ്ടുപിടിക്കണം. അതിനുശേഷമാണ് നമുക്ക് മോദി മെത്തേഡ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിന് ഒട്ടും വിട്ടുകളയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് VIM മെത്തേഡ് എന്ന് പറയുന്നത്. അത് എന്തായാലും നിർബന്ധമായിട്ട് എക്സാമിന് മുൻപ് പഠിച്ചിരിക്കും. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ID കോൺടാക്ട് ചെയ്യാം.
അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം. ഫേസ്ബുക്ക് പേജ് ഉണ്ട് അനൂസ് ലേണിംഗ് സോൺ എന്ന പേരായിട്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതുവരെയും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.